Welcome to my YouTube channel J4Tech. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് DVD പ്ലെയറുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. അപ്പം DVD പ്ലെയർ നമ്മളെല്ലാവരും മിക്കവാറും യൂസ് ചെയ്യുന്നൊരു ഡിവൈസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ട്രേ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുക, ക്ലോസ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ തിരിച്ച് ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ സൊല്യൂഷൻ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ നോക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കി. അപ്പോൾ ഓണാക്കിയ പാടന്നെ ബട്ടൺസ് ഒന്ന് പ്രസ് ചെയ്യാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഡോർ ഓപ്പൺ ആയി വരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോബ്ലം. അപ്പോൾ നമ്മൾ ഡിസ്ക് ഇട്ടിട്ട് ക്ലോസ് അടിച്ച് കഴിഞ്ഞാലും അത് വീണ്ടും റീ ഓപ്പൺ ആയിട്ട് വരിക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യാതെ തന്നെ, ബട്ടൺസ് ഒന്നും പ്രസ് ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്ക് ട്രേ തിരികെ വരികയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് 3 മോട്ടർ വരുന്നത്. ഒന്ന് ഡിസ്ക് റൊട്ടേറ്റ് ചെയ്യുന്നില്ല മോട്ടർ, പിന്നെ ലെൻസ് മൂവ് ചെയ്യുന്നില്ല സ്ലൈഡിംഗ് മോട്ടർ, പിന്നെ ഡോർ ഓപ്പൺ ചെയ്യുന്നില്ല മോട്ടർ. അപ്പോൾ നമുക്ക് നോക്കാം ഏത് മോട്ടറിനാണ് കേട് വന്നത്. അപ്പോൾ ഡിസ്ക് ട്രേ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്തു. അപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡിസ്ക് റൊട്ടേറ്റ് ചെയ്യുന്ന മോട്ടർ ഒന്ന് റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഡിസ്ക് ഇട്ടിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഡിസ്ക് റൊട്ടേറ്റ് ചെയ്യുന്ന മോട്ടർ റൊട്ടേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഒന്നിക്കൽ സ്ലൈഡിംഗ് മോട്ടർ. അപ്പോൾ ലെൻസ് മൂവ് ചെയ്യുന്ന മോട്ടറിന് വന്ന കേടായിരിക്കും. ആ ലെൻസ് മൂവ് ചെയ്തിട്ട് വന്നിട്ടാണ് ഇതിൻ്റെ ഡിസ്ക് റൊട്ടേഷൻ മോട്ടർ ഓൺ ആക്കുന്നത്. അതിൻ്റെ സൈഡിലൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഈ ലെൻസ് മൂവ് ചെയ്ത് വന്നിട്ടാണ് അത് ഓണായിട്ടാണ് ഇത് ഡിസ്ക് റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ലൈഡിംഗ് മോട്ടറിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഡിസ്ക് റൊട്ടേഷൻ ചെയ്യുന്ന മോട്ടർ വർക്കാവുന്നില്ല. കാരണം ഈ സ്ലൈഡിംഗ് മോട്ടറിൻ്റെ പ്രശ്നമാണ്. അത് മൂവായി മുന്നോട്ട് വന്നാൽ മാത്രമേ ആ ഡിസ്ക് റൊട്ടേഷൻ ചെയ്യുന്ന മോട്ടറിനിടയ്ക്കുള്ള സ്വിച്ച് ഓൺ ആവുകയുള്ളൂ. അപ്പോൾ ആ മോട്ടറിന് വന്ന കേടാണ് ഈ ഡിസ്ക് ട്രേ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആകാനുള്ള കാരണം. അപ്പോൾ അതിൽ ഡിസ്ക് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് ഇൻഫർമേഷൻ അതിൻ്റെ ഐസിയിലേക്ക് പോയിട്ട് ആ ഓപ്പൺ ക്ലോസിൻ്റെ ഫംഗ്ഷൻ അവിടെ സ്റ്റോപ്പ് ആക്കുകയുള്ളൂ. അപ്പോൾ ഡിസ്ക് റൊട്ടേഷൻ ചെയ്യുന്നതിനുള്ള വിവരം ഐസിയിലേക്ക് പാസ് ചെയ്ത് മാത്രമേ ഇത് റൊട്ടേറ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ആ സ്വിച്ച് ഓൺ ആയതുകൊണ്ടാണ് നമുക്ക് ആ ഡിസ്ക് റൊട്ടേറ്റ് ചെയ്യാൻ ഇരിക്കുന്നത്. അപ്പോൾ അതിന് ആ സ്ലൈഡിംഗ് മോട്ടർ ചേഞ്ച് ചെയ്യുകയാണ് ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നെല്ലാം അതിൻ്റെ പ്ലഗെല്ലാം ഡിസ്കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ സ്ലൈഡിംഗ് മോട്ടർ നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അതിൻ്റെ ഡിസ്ക് ട്രേയിൽ നിന്നും അതിൻ്റെ ലെൻസും അതിൻ്റെ ഡിസ്ക് റൊട്ടേഷൻ മോട്ടറും സ്ലൈഡിംഗ് മോട്ടറിൻ്റെ ഭാഗം ഞാൻ റിമൂവ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ മോട്ടറൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കിട്ടുമെന്ന് നോക്കാം. ഡോർ ഓപ്പൺ ആയിട്ട് വരുന്നത് ഓട്ടോമാറ്റിക്കൽ. അപ്പോൾ മറ്റു പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇതിലൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സ്ലൈഡിംഗ് മോട്ടർ ഇതിൽ നിന്നും വേർപെടുത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് വേറൊരു മോട്ടർ ഇവിടെ വെച്ചുകൊണ്ട് ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് ഗിയർ ആവശ്യമാണ് സ്ലൈഡിംഗ് മോട്ടറിൻ്റെ. അപ്പോൾ ഞാനിവിടെ പഴയൊരു DVD പ്ലെയറിൻ്റെ സ്ലൈഡിംഗ് മോട്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മോട്ടർ. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ സ്ലൈഡിംഗ് മോട്ടർ ചേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ ബോർഡിലേക്ക് സോൾഡർ ചെയ്ത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ലെൻസ് മൂവ് ചെയ്യുന്ന സ്ലൈഡിംഗ് മോട്ടർ നമ്മൾ ഇവിടെ സക്സസ്ഫുള്ളായിട്ട് സോൾഡർ ചെയ്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്കിത് വർക്ക് ചെയ്യില്ലയോ എന്ന് നോക്കാം.
അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് നോക്കാം നമുക്ക് ഇതിലൂടെ. അപ്പോൾ നമ്മളിത് സക്സസ്ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കണക്ഷനെല്ലാം ശരിയായ രീതിയിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ ലെൻസിൽ നിന്ന് വരുന്ന അതിൻ്റെ കേബിളിൻ്റെ കണക്ഷനും ഒക്കെ പ്രോപ്പറായിട്ട് തന്നെ കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമുക്കൊന്ന് ഇത് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഒരു ഡിസ്ക് ഇൻസേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ DVD പ്ലെയർ സക്സസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ സ്ലൈഡിംഗ് മോട്ടറിൻ്റെ പ്രശ്നമായിരുന്നു ഇതിൻ്റെ ഡോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് സക്സസ്ഫുള്ളായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ അതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്നതിനിടയിൽ മോട്ടറിൻ്റെ ബെൽറ്റ് ലൂസായിട്ടും ചിലപ്പം നമുക്ക് ചില സാഹചര്യത്തിൽ ഈ പ്രശ്നം വരാം. ഡോർ ഓപ്പൺ ആകാത്ത അവസ്ഥ വരാം. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്താലേ നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ ഈ പ്രശ്നം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പരിഹരിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. സൈനിങ് ഔട്ട്.